അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് അയൽവക്കബന്ധം എന്ന് പറയുന്നൊരു കാര്യം അത് അജ്ഞാതമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. വലിയ രമ്യഹർമ്മങ്ങൾ നിർമ്മിച്ചു, അങ്ങനെ അതിൻ്റെ ചുറ്റുഭാഗത്തും വലിയ മതിൽക്കെട്ടുകളുണ്ടാക്കി. ഈ വീട്ടിൽ നടക്കുന്നത് അപ്പുറത്തുള്ള വീട്ടുകാർ അറിയില്ല, അവിടെ നടക്കുന്നത് ഇവിടെയുള്ളവരും അറിയില്ല, അവിടെയും ഇവിടെയും ഉള്ളവർ എന്താണ്, ആരാണിത് എന്ന ഒരു ബോധവും ഒരറിവും അവർക്കൊന്നുമില്ല. ഇതാണ് ഇന്നത്തെ സാഹചര്യം. എന്നാൽ പരിശുദ്ധ ഇസ്ലാം എന്ത് പറയുന്നു എന്ന് നമുക്ക് അത് സംബന്ധമായി ഒന്ന് പരിശോധിക്കാം. ഒരു ഹദീസ്, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു മുഹമ്മദ് എന്നവരെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നൊരു ഹദീസ്, അദ്ദേഹം പറയുന്നു, നബീഹി ഖാല സമിഅ്തു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ യഖൂൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ സാല ജിബ്രീൽ യൂസീനി ബിൽ ജാർ ഹത്ത ലനൻതു അന്നഹു സയുവരിസുഹു. മഹാനായ ഉമർ ഇബ്നു മുഹമ്മദ് റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവിനെ തൊട്ട് നിവേദനം ചെയ്യുകയാണ്. പിതാവ് പറയുന്നൊരു കാര്യം, ഞാൻ ബഹുമാനപ്പെട്ട മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങളെ കേട്ടിട്ടുണ്ട്. യഖൂലു, മഹാനവരുകൾ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്താണ് പറഞ്ഞത്? മാസാല ജിബ്രീലു, മഹാനായ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നു, യൂസീനെ എന്നോട് അദ്ദേഹം വസീയത്ത് ചെയ്തുകൊണ്ടേയിരുന്നു. ഒരുപാട് തവണ ഒരുപക്ഷേ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വന്ന് ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുണ്ടാവാം. ഏതായാലും മാസാല ജിബ്രീലു യൂസീനെ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് എന്നോട് വസീയത്ത് ചെയ്യുകയാണ്. ബിൽജാർ, അയൽവാസിയെ സംബന്ധിച്ച് വസീയത്ത് ചെയ്യുകയാണ്. അയൽവാസിയുടെ കാര്യം ശ്രദ്ധിക്കണേ നബിയെ, അവരെ ബുദ്ധിമുട്ട് പരിഗണിക്കണേ, അവരെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന കാര്യം ശ്രദ്ധിക്കണേ, അവർ ഭക്ഷണം കഴിച്ചോ ഇല്ലേ എന്ന് നോക്കണേ, എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള വസീയത്തായിരിക്കാമല്ലോ അത്. അങ്ങനെ വസീയത്ത് ചെയ്ത് എത്രത്തോളം മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഹത്ത ലനൻതു, ഞാൻ വിചാരിച്ചു പോയി, അന്നഹു സയുവരിസുഹു, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവസാനം അയൽവാസിക്ക് അനന്തരം കൊടുക്കണം എന്ന് വരെ എന്നോട് പറയും എന്ന് ഞാൻ വിചാരിച്ചു പോയിന്നാ. നിങ്ങൾ മരിച്ചാൽ അയൽവാസികൾക്ക് അനന്തരം കിട്ടും എന്ന് വരെ പറയുമോ എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിപ്പോയി. അത്രയും കൂടുതൽ വസീയത്ത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് എന്നോട് നടത്തിയെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇത് മുസ്ലിം നിവേദനം ചെയ്ത ഹദീസാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുക, നമ്മുടെ അയൽവാസികൾ, അവരുമായി ബന്ധം പുലർത്തുക. അവരുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, വസ്ത്രമുണ്ടോ, ഭക്ഷണമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് ആയിരിക്കണം അവരുമായിട്ട് ഉള്ള ഇടപാടുകൾ. അതിനുള്ള സഹായ സഹകരണങ്ങളൊക്കെ നാം അവരുമായി ചെയ്യേണ്ടതുണ്ട്, അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.